അസ്സലാമലൈക്കും. ഇൻസ്റ്റയിലേക്ക് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്ന വീഡിയോ ആണ് വെഞ്ഞാറമൂടുള്ള മീൻമൂട് ഫോൾസ്. ഇത് ശരിക്കും റിയൽ ആണോ? ഇത്രയും അടുത്തൊരു വാട്ടർഫോൾസ് കിടന്നിട്ട് നമ്മൾ എന്തേ അറിയാതെ പോയത്? നമുക്ക് എന്തായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കിയാലോ. ഈ ഒരു ലൊക്കേഷൻ വരുന്നത് ശരിക്കും വെഞ്ഞാറമൂടല്ല. വെഞ്ഞാറമൂട് നിന്നും ഏകദേശം ഒരു 6 കിലോമീറ്റർ മാറി തേമ്പാമൂട്, അവിടെ നിന്നും മീൻമൂട് എന്ന സ്ഥലത്താണ് ഈ ഒരു ഫോൾസ് ഉള്ളത്. മീൻമൂട് ബ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തൂടെയാണ് ഈ ഒരു ഫോൾസ് ഒഴുകുന്നത്. അങ്ങനെയാണ് ഇതിന് മീൻമൂട് ഫോൾസ് എന്ന പേര് വന്നിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കണ്ട പോലെ തന്നെ അടിപൊളിയാണ്. പക്ഷേ ഈ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വളരെയേറെ കഷ്ടപ്പെട്ടു. നിങ്ങൾ ആരോടെങ്കിലും ചോദിച്ച് വരാം എന്ന് വിചാരിച്ചാൽ ഇത് നടക്കത്തില്ല. അവിടെയുള്ളവർക്ക് ആർക്കും ഈ ഒരു ഫോൾസിനെ പറ്റി അറിയില്ല എന്നതാണ് വാസ്തവം. ഞങ്ങൾ ശരിക്കും ഗൂഗിൾ മാപ്പ് നോക്കിയായിരുന്നു വന്നത്. അങ്ങനെ ട്രിവാൻഡ്രംകാർ ഒരു പ്രാവശ്യമെങ്കിലും ഇവിടെ പോകണം, ഈ ഫോൾസ് ആസ്വദിക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. ടാറ്റാ.